വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാഗതം പറയുന്നില്ലേ? ഞാൻ മാത്രമേ പറയുന്നുള്ളൂ. സ്വാഗതം. അപ്പൊ നമ്മുടെ യൂട്യൂബ് ഫാമിലി 15K ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അതിന്റെ ഒരു നന്ദി അറിയിക്കുന്നത്. കാരണം നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും, അതുപോലെ തന്നെ ഇനി തുടർന്നും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ നമ്മുടെ 15K ആയതിനു ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്ന വീഡിയോയാണിത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഫണ്ണി ചലഞ്ചിങ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു ബോട്ടിൽ ഫ്ലിപ്പിംഗ് ചലഞ്ച് ആണ്. ഇത് കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോവാണ്. നമ്മൾ ഒരാൾക്ക് ഒരു ചാൻസ് ആണ്. അത് കറക്റ്റ് കുപ്പി നേരെ വന്ന് വീണാൽ നമ്മുടെ ഈ ഇരിക്കുന്ന ഐറ്റം കഴിക്കാം. അപ്പൊ അടുത്ത ആള് ബോട്ടിൽ കറക്റ്റ് നേരെ ആക്കുന്നത് വരെ ഈ വ്യക്തിക്ക് ഇതിന്ന് കഴിക്കാം കേട്ടോ. അപ്പൊ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മുടെ ടൈം നമ്മുടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. നമ്മള് എത്ര നേരം? നമുക്ക് 3 മിനിറ്റ് പോരെ? ഒരു 3 മിനിറ്റ്, അത് 5 മിനിറ്റ് വേണം. നമുക്ക് നോക്കാം. 3 മിനിറ്റ് നമ്മൾ നോക്കുക. അത് സമയം കുറവാണ്, നമുക്കൊരു 5 മിനിറ്റ് കേട്ടോ. അപ്പൊ നമ്മുടെ ടൈം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഫോൺ എടുത്ത് ടൈം സ്റ്റാർട്ട് ചെയ്തു. 1 മിനിറ്റ്. ഫോൺ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മള് ഇപ്പൊ തൽക്കാലം 5 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഒത്തിരി നീണ്ടു പോകത്തില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ. ഞാൻ പോയി. ഇല്ല, പെട്ടെന്ന് അടുത്ത ആൾ ഞാനാണോ? നിനക്ക് വേണേ പെട്ടെന്ന് കഴിച്ചോണം. ഇല്ല, അമ്മ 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 അവള് പെട്ടെന്ന് നിന്നതിന് മുന്നേ അവളെ വെച്ച് പറയാതെ അമ്മ നിന്ന് കൊച്ചിന് ഇഷ്ടപ്പെട്ട അമ്മയാണെന്ന് കയറി. അല്ല, അമ്മ എന്ന് മാറി മാറി നിൽക്കുന്നേ. ഓർഡർ അനുസരിച്ച് നിന്നേ, ഇല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോ. അടുത്ത ജറോ. ഓ ഇല്ല, നോക്കാൻ പറ്റുമോ? ഇല്ല ജറോം. നിന്നോ? അടുത്തത് ഇല്ല. അടുത്തത് ഞാനാണോ? അമ്മയാണോ? അമ്മ അമ്മ നമുക്ക് ലൈനായിട്ട് നിന്നേ, ഇല്ല തെറ്റിപ്പോ. കൈകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. അമ്മ പെട്ടെന്ന് ചെയ്തോ? ഇല്ല ജറോ. ഏറ്റവും കുറവ് ഇപ്പൊ ഞാനായിരുന്നുള്ളത്. ഞാൻ
അയ്യോ ലാസ്റ്റ് ആരാണോ ഞാൻ ഇരുന്ന് വരുമ്പോ തന്നെ അമ്മ തിരാൻ പോന്നു. അമ്മ ഒരു അമ്മ ഇരുന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ റെഡിയാക്കി തരാം. ബാക്കി സെക്കൻഡ് മാത്രം വാള് ഇരിക്കുന്നതിന് വായിലോട്ട് തന്നെ നോക്കുന്നു. അമ്മ ആലോചിച്ച് നിൽക്കാം. ജെറോമിനവള് പിന്നത്തെ ഭാഗ്യമില്ലാഞ്ഞത്. നേരത്തെ ഒത്തിരി പറയുന്നുണ്ടായിരുന്നു. 14 സെക്കൻഡുകൾ കൂടി ബാക്കി. ജെറോം 8 7 6 5 4 3 2 ഇന്നത്തെ വിന്നറായിട്ട് ആരാ പേര്? ആരാ? അമ്മയൊന്നുമല്ല. കൂടുതൽ സമയം ഇരുന്ന ആരാ? കൂടുതൽ സമയം ഇരുന്ന കൂടുതൽ ആരാ? സമയം ചേച്ചി. അത് കഴിഞ്ഞ് നീ അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾ ഇടയ്ക്ക് ഒത്തിരി നേരം ഇരുന്ന് കൂടുതൽ ഇരുന്ന് ഞാനാ കഴിച്ചത്. അപ്പൊ ബാക്കിയുണ്ടല്ലോ ഇനി കഴിക്കാലോ. ഞാനല്ല കൂടുതൽ. അല്ല, അമ്മ വളരെ കുറച്ചായിരുന്നത്. ലാസ്റ്റ് ഉള്ളതേ ഉള്ളൂ. അമ്മ അമ്മ കുറച്ച് കഴിഞ്ഞു. അമ്മ ഇരുന്ന ഉടനെ അടുത്തത് വരും. ഇവള് എഴുന്നേറ്റ് പോവാ. 2-3 പ്രാവശ്യം വന്നു. പക്ഷെ കൂടുതൽ ടൈം കഴിച്ചത് ഞാനാ. അപ്പോ ഇന്നത്തെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞങ്ങൾ ഒരാളെ തന്നെ പറയാൻ പറ്റില്ല. കാരണം കൂടുതൽ റൗണ്ടിൽ നോക്കുവാണെങ്കിലും ആള് വന്നിട്ടുണ്ട്. ജെറോമും അതുപോലെ വന്നിട്ടുണ്ട് അല്ലെ. പക്ഷെ ടൈം നോക്കുവാണെന്നുണ്ടെങ്കിലും ഞാൻ അതുപോലെ കൂടുതൽ ടൈം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തെ വിജയിയെ നമുക്ക് പറയാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ തോറ്റിരിക്കുന്നത് അവരങ്ങോട്ട് വിഷമം. അമ്മ തുടക്കം മുതല് പക്ഷെ ഞാനാ ലാസ്റ്റ് ജയിച്ചത്. ലാസ്റ്റ് ഇരുന്നത് ജയിച്ചാലേ ആ കൂട്ടത്തില്ല മോളെ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ് അല്ലേ. ഇന്നത്തെ ചാലഞ്ച് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത്രേ ഉള്ളു. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ല. അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.